ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിലൂടെക്കിൻ്റെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. നമ്മൾ കിടിലം വീഡിയോ ആയിട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സോൾഡറിങ് ആയാണ്. എല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സോൾഡറിങ് ആയിട്ടോ. അതും നമ്മളെ പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തികച്ചും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ ഫ്രണ്ട്സ്. അന്നപ്പോൾ നമുക്ക് ഈ സോൾഡറിങ് ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ ഇതുപോലത്തെ ഒരു പെൻസിൽ വേണം. പിന്നെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ടാപ്പ് വേണം. പിന്നെന്താ വേണ്ടത് വെച്ചാൽ ഒരു സിസർ വേണം. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു USB വയർ വേണം. ഇപ്പുറത്തെ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ബ്ലേഡ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു വയർ വേണം. ഫ്രണ്ട്സ്, അന്നപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ഷോൾഡറിങ് ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യമായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ പെൻസിലൊന്ന് ഇത്ര പോലെ ഒന്ന് ചെത്തിയെടുക്കണം. ഫ്രണ്ട്സ്, എന്നപ്പോൾ നമ്മളിതാ ചെത്തി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒന്നിങ്ങനെ ചെറുങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇവിടെ ഒന്ന് ചെറുങ്ങനെ ഒരു കുഴിയാക്കി ചെത്തിയെടുക്കണം. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കമ്പി ചുറ്റാനാണ്. അതുപോലെ തന്നെ ഒന്ന് അടിയിലും മാർക്കണം. അപ്പോൾ നമ്മളിതാ രണ്ട് ഭാഗവും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മളിതായി എടുത്ത് വെച്ച വയറിൻ്റെ ഉള്ളിലത്തെ കമ്പി ഒന്ന് നമുക്ക് എടുക്കണം. എന്നപ്പോൾ നമ്മളിതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇതുപോലെ 3 കമ്പിയാണ് എടുക്കേണ്ടത്. ആദ്യം 3 കമ്പി എടുത്തിട്ട് ഒന്ന് ചെയ്തേക്കാം. ഫ്രണ്ട്സ്, എന്നപ്പോൾ നമ്മളിതാ 3 കമ്പി കൂട്ടി തമ്മ് പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒരു പെയർ കൂടി എടുക്കണം. ഫ്രണ്ട്സ്, എന്നപ്പോൾ നമ്മളിതാ അതുപോലെ തന്നെ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതാ 2 ഇതാക്കി പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ പെൻസിൽ മേലെ അതൊന്ന് ചുറ്റിയെടുക്കുക. നമ്മൾ 2 ഇതാക്കി വെച്ചില്ല, അവിടെ ഒന്ന് ചുറ്റിയെടുക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതാ ചുറ്റി എടുത്തിട്ടുണ്ട്. ടാപ്പൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഈ 2 വയർ ദീമേൽ രണ്ടെത്തുമായിട്ട് കണക്ട് ചെയ്തെടുക്കണം. നമ്മളിതാ വയർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ടാപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ള പണി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനി ഒരു അഡാപ്റ്റർ വേണം, എന്നാലേ നമുക്ക് പണി നടക്കും. ഫ്രണ്ട്സ്, അന്നപ്പോൾ നമ്മളിതാ കണക്ട് ചെയ്ത് പ്ലഗിലൊക്കെ കുത്തി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇനി ചൂടായി വരണം, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, ഇപ്പം ചെറുതായി ഒന്ന് പുകയൊക്കെ വരുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ നല്ലോണം അടിപൊളിയായിട്ട് തന്നെ വർക്കാകുന്നുണ്ട്. ശരിക്കും ഇത് സോൾഡറിങ്ങിൻ്റെ മാതിരി തന്നെ നല്ലോണം അടിപൊളിയായിട്ട് വർക്കാകുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സോൾഡറിങ് ആണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.